ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എം എൽ എ മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ നിയമസഭയിലുണ്ടായ കയ്യാങ്കളിയെ തുടർന്ന് എം എൽ എ മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എന്നാൽ ഏതൊക്കെ എം എൽ എ മാർക്കെതിരെയാണ് കേസെടുത്തത് എന്നുള്ളത് വ്യക്തമാകേണ്ടതുണ്ട്. വി എസ് അനു വിവരങ്ങൾ നൽകും. അനു, ഇപ്പോൾ നിയമസഭാ കയ്യാങ്കളിയിൽ എം എൽ എ മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നു. എന്താണ്, ഏത് തരത്തിലാണ് നടപടി, ഏതൊക്കെ എം എൽ എ മാർക്കെതിരെയാണ് കേസുള്ളത്? ഇപ്പോൾ 5 യു ഡി എഫ് എം എൽ എ മാർക്കെതിരെയും 2 എൽ ഡി എഫ് എം എൽ എ മാർക്കെതിരെയുമാണ് ഇപ്പോൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ യു ഡി എഫിലെ എം എൽ എ മാർ ഇവരാണ്: അൻവർ സാദത്ത്, കെ കെ രമ, റോജി എം ജോൺ, പി കെ ബഷീർ, ടി സിദ്ദിഖ് എന്നീ 5 എം എൽ എ മാർക്കെതിരെയാണ് യു ഡി എഫ് എം എൽ എ മാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കലാപ ആഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഐ പി സിയും 333, 294 ബിയും, 143, 147, 149 വകുപ്പുകൾ ഉൾപ്പെടെയാണ് ഈ യു ഡി എഫ് എം എൽ എ മാർക്കെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന വകുപ്പുകൾ എന്നാണ് നമുക്കിപ്പോൾ മ്യൂസിയം പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇതിൽ ഈ പരാതി നൽകിയിരിക്കുന്നത് നിയമസഭയിലെ വാച്ച് ആൻഡ് വാർഡുമാരുടെ പരാതിയിലാണ് ഇത്തരത്തിൽ ഒരു നടപടി എടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്നലെ പരിക്കേറ്റ സതീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ പരാതിയിൽ 2 എൽ ഡി എഫ് എം എൽ എ മാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നു. അത് എച്ച് സലാമും അതുപോലെ സച്ചിൻ ദേവുമാണ്. ഇവർക്കെതിരെ ഐ പി എസ് 323 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നതും എന്നും വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് മറ്റ് കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ നൽകാൻ കഴിയും. ഏതായാലും എം എൽ എ മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം വന്നിരുന്നു. ഇന്നലെ നമ്മൾ നിയമസഭാ സെക്രട്ടേറിയറ്റുമായി അല്ലെങ്കിൽ നിയമസഭാ സെക്രട്ടറിയുമായി ബന്ധപ്പെടുമ്പോൾ ഈ കേസെടുക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരുന്നത്. എങ്കിൽ കൂടി ഇപ്പോൾ പരാതി എടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ വനിതാ വാച്ചാൻവാർഡുമാരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് ഇപ്പോൾ ഈ യു ഡി എഫ് എം എൽ എ മാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വനിതാ വാച്ചൻവാർഡുമാരുടെ പരാതി കൂടി പരിഗണിച്ച് അവരുടെ മൊഴിയും കൂടി എടുത്തതിന് ശേഷമാണ് ഇപ്പോൾ 5 യു ഡി എഫ് എം എൽ എ മാർക്കെതിരെയും ഒപ്പം സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ പരാതിയിൽ 2 എൽ ഡി എഫ് എം എൽ എ മാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. അനുവാണ് വിവരങ്ങൾ നൽകുന്നത്. അനു, ഈ കേസിന്റെ സ്വഭാവം എന്താണ്, ഏതൊക്കെ വകുപ്പുകളാണ്, വകുപ്പുകളുടെ സ്വഭാവം എന്താണ്, ഏത് തരത്തിലായിരിക്കും ഈ കേസ് മുന്നോട്ട് പോവുക? സ്വാഭാവികമായും ഇതിനകത്ത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടതാണ്. അതിൽ ഏത് തരത്തിലുള്ള നടപടികൾ, പ്രത്യേകിച്ച് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കൊക്കെ കടക്കാം. പക്ഷേ അത് അങ്ങനെ ഒരു അടിയന്തര നടപടി ഉണ്ടാകുമോ എന്നുള്ളതും നമുക്ക് കാണേണ്ടതാണ്. ഇപ്പോൾ ഇതിന്റെ FIR അതായത് സനീഷ് കുമാർ എം എൽ എയുടെ പരാതിയിൽ നൽകിയിരിക്കുന്ന FIR പകർപ്പ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഐ പി സി വകുപ്പുകൾ പ്രകാരം 323, 324, ഐ പി സി 34 വകുപ്പുകൾ പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. പരാതി നൽകിയ ആളുടെ പേര് സനീഷ് കുമാർ ജോസഫ് എന്നാണ് ഇതിൽ പറയുന്നത്. കണ്ടാലറിയ ഇപ്പോൾ സംശയിക്കുന്ന കുറ്റവാളികളുടെ പേര് ആയി പറയുന്നത് ഒന്ന് മൊയ്തീൻ ഹുസൈൻ, അതായത് അഡീഷണൽ ചീഫ് മാർഷൽ ആണ് ഈ പരാതിയിൽ കുറ്റവാളികളുടെ പട്ടികയിൽ പറയുന്നത്. പിന്നെ ഐഡന്റിഫയബിൾ വാച്ച് ആൻഡ് വാർഡ് ഓഫീഷ്യൽ, അതായത് കണ്ടാൽ അറിയാവുന്ന വാച്ച് ആൻഡ് വാർഡുമാരും, അതുകൂടാതെ തന്നെ മൂന്നാം പ്രതിയായി എച്ച് സലാമും 4 പ്രതിയായി സച്ചിൻ ദേവിനെയുമാണ് ഈ പരാതിയിൽ ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു FIR ഇപ്പോൾ അവരുടെ പേരായി നൽകിയിട്ടുള്ളത്. മറ്റ് ആളുകളുടെ വിശദാംശങ്ങൾ നൽകുകയാണെങ്കിൽ അത് ഇപ്രകാരം, മാത്രമല്ല നമുക്ക് പരാതിയിലെ പറയുന്നത് അനുമതി, സ്പീക്കർ അനുമതി നിഷേധിച്ച് പ്രതിഷേധിച്ച് ആവലതിക്കാരുൾപ്പെടെയുള്ള പ്രതിപക്ഷ MLA സ്പീക്കറുടെ ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കവേ പ്രതിപക്ഷ MLAമാരെ കയ്യേറ്റം ചെയ്യുകയും പിടിച്ച് തറയിൽ തള്ളി ഇടുകയും ചെയ്തിട്ടുണ്ട്. നെഞ്ചിലും ചവിട്ടുകയും കഴുത്തിലും നെഞ്ചിലും കൂട്ടിട്ട് ചവിട്ടി ദേഹോദ്രവം ഏൽപ്പിച്ച് പ്രതികൾ കൃത്യത്തിന് ഉത്സാഹികളും സഹായികളുമായി പ്രവർത്തിച്ച് മേൽപ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു FIR ഉള്ളടക്കമാണ് ഈ സനീഷ് കുമാർ ജോസഫിന്റെ പരാതിയിൽ പറയുന്നത്. മറ്റ് അതായത് നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അനു തുടരുക. ശ്രീമതി കെ കെ രമ MLA ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി കെ കെ രമ, 5 UDF MLAമാർക്കെതിരെയും 2 LDF MLAമാർക്കെതിരെയും കേസെടുക്കാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. ഇന്ന് ഈ വനിതാ വാച്ച് ആൻഡ് വാർഡ് അംഗങ്ങളുടെ മൊഴിയും കൂടി എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കുന്നത്. എങ്ങനെയാണ് ഈ കേസിനെ നോക്കിക്കാണുന്നത്?
അല്ല, എനിക്ക് അറിയില്ല, ഇപ്പോഴാണ് നിങ്ങളെ ചാനലിൽ കൂടെയാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പം ഏതായാലും എന്തടിസ്ഥാനത്തിലാണ് ആ കേസ് കൊടുത്തത് എന്ന് മനസ്സിലാവുന്നില്ല. നമ്മളെടുത്ത് നിന്നൊന്നും മൊഴിയെടുക്കാനൊന്നും പോലീസ് വരുമോ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളാരും ഒരാളെയും ആക്രമിച്ചിട്ടില്ല. ഒരാളെയും ഏതെങ്കിലും ഒരു വിഷ്വൽ കാണിച്ചാൽ അത് നല്ലത്. ഇനി കേസ് വരട്ടെ, കേസിനെ കേസിന്റെ രൂപത്തിൽ നേരിടാം. അത് മാത്രം അല്ലാതെ ഇതൊക്കെ വാച്ചൻപാടുമാരുടെ പരാതിയിലാണ് ഇപ്പോൾ നടപടി എന്ന് തോന്നുന്നു. അതെ, വാച്ചൻപാടുമാരെ ദേഹത്ത് തൊട്ടിട്ടില്ല. ഒരുപാട് വിഷ്വൽസ് ഉണ്ടല്ലോ, ഇഷ്ടം പോലെ വിഷ്വൽസ് ഉണ്ട്. ആ വിഷ്വൽസ് നോക്കിയാൽ അറിയാം. ഇതാലും കേസ് വരട്ടെ, കേസിനൊന്നും നേടിയില്ല. രണ്ട് എൽ ഡി എഫ് എം എൽ എമാർക്കെതിരെയും നടപടിയെടുക്കാൻ തീരുമാനമായിട്ടുണ്ട്, കേസെടുക്കാൻ. അത് സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ പരാതിയിലാണ്. കേസെടുക്കട്ടെ, എന്താണ് വിഷയം എന്ന് ചോദിച്ചാല് വിഷ്വൽസ് ഉണ്ടല്ലോ, കൃത്യമായ വിഷ്വൽസ് വെച്ചിട്ട് ആരാണ് ചെയ്തത് എന്ന് നോക്കിയാൽ നടപടിയെടുക്കാലോ, പ്രശ്നമുള്ളതാണ്. അപ്പോ ഇതില് താങ്കളുടെയൊക്കെ ഒരു മൊഴിയെടുക്കേണ്ടത് ആവശ്യമായിരുന്നില്ലേ? അതൊന്നും എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതും കൂടി പരിഗണിക്കേണ്ട ഒരു സംഗതിയല്ലേ? അതെ, മൊഴിയെടുക്കുക എന്ന് പറഞ്ഞാൽ എന്റെ മൊഴി എടുക്കേണ്ടതാണ്. എന്റെ മൊഴിയൊന്നും ആരും എടുത്തിട്ടില്ല, ആരും ചോദിച്ചിട്ടുമില്ല. ഭരണപക്ഷത്തുള്ള ആളുകളോ അല്ലെങ്കിൽ സ്പീക്കറോ ഒന്നും എന്താ പറ്റിയതെന്നൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. താങ്കൾക്ക് നേരെയും ഈ വാച്ചൻപാടുമാരുടെ ഭാഗത്തുനിന്ന് മോശമായ രീതിയിലുള്ള കയ്യേറ്റവും നടപടികളും ഒക്കെ ഉണ്ടായി അല്ലേ? വാച്ചൻപാടുമാർ എന്നെ തൂക്കിയെടുത്തതല്ലേ, തൂക്കിയെടുത്ത സമയത്താണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത്. അതൊക്കെ വിഷ്വൽ ഉണ്ടല്ലോ വളരെ കൃത്യമായി. അപ്പോ എങ്ങനെയായിരിക്കും പ്രതിപക്ഷം ഇനി ഈ കേസിനെ നേരിടാൻ പോകുന്നത്? അല്ല, അത് നിയമപരമായിട്ട് നേരിടും. നന്ദി ശ്രീമതി.